അസ്സലാമു അലൈക്കും. ഞാനുണ്ട് ഒരു കോടുബലയുടെ റെസിപ്പി കാട്ടിട്ടുണ്ട്. നല്ല ഗരി ഗരി ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടിക്കറ് മക്കളുള്ള ചെന്നൈ സ്നാക്സ് ആയിട്ടിക്കറിത് മക്കളുള്ള ചുമ ഇഷ്ടമാവും. കാരക്കാരായിട്ട് കണ്ണ ചായത്തിലെ നല്ല ടേസ്റ്റ് ഇക്കറി ഈ സ്നാക്സ് ഇത് എങ്ങനെ ആക്കറി ചെന്നിട്ട് ഞാനിപ്പോൾ കാട്ടിട്ടുണ്ട് തന്റെ കാട്ടി അതൊക്കെ മുന്നല്ലും എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കി കൊടുക്കറു. അതിലെ മുട്ടത്തിലുള്ള ബെല്ലൈക്കാൻ ഒത്തിട്ട് അതിൽ ആലോചന്നിട്ട് പ്രസ്സാക്കി കൊടുത്തെങ്കിൽ ഞാനിട വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നോട്ടിക്കറ്. ഇപ്പം എങ്ങനെ ആക്കറി ചെന്നിട്ട് നോക്കുക. ഫസ്റ്റ് ഞാൻ ജണ്ട് കപ്പുറത്തറ അരിപ്പൊടി എടുത്തറ അതിലെ പാതി കപ്പുടത്തറ റവ എടുത്തറ പിന്നും പാതി കപ്പിടത്തര മൈദ എടുത്തര ഞങ്ങൾ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടായെങ്കിൽ അതിൽ പാതിക്ക് പാതി റവയും മൈദ എടുക്കണോ. ഇപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി എടുത്തര ഞങ്ങൾ കാരത്തക്ക് തക്ക ഇട്ടെങ്കിൽ മയ്യാവും തെല്ല് ജീരക ഇട്ട തെല്ല് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ചന്ത മിക്സ് ആക്കിയിട്ടുള്ള ജീരക ഞങ്ങൾ തെല്ല് ആരം ഇട്ട് കൊടുക്കുക. ഫ്ലേവർ ഇഷ്ടമായെങ്കിൽ നമുക്ക് അത്രയൊന്നും ഇഷ്ടമാവില്ല. ഇക്കന തെല്ല് ഇട്ട് കൊടുക്കൂടെ. ഇതിക്കിപ്പോൾ നല്ല ചൂടുള്ള എണ്ണ വീട്ടി കൊടുത്തര ഞാൻ രണ്ട് മൂന്ന് സ്പൂണിൻ്റെ തര ചന്ത മിക്സാക്കി കൊടുക്കണം. നല്ല ചൂടിക്കിടല് സ്പൂണിൽ മിക്സ് ആക്കി കൊടുത്തെങ്കിൽ നല്ല ചൂടാരിയ പിന്നെ കയ്യിൽ മിക്സ് ആക്കുക. എല്ലിടക്ക് മറന്നു പോയിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു രണ്ട് സ്പൂണ് എല്ലിട്ടുണ്ടല്ലേ നമുക്കൊരു മിക്സ് ആയിട്ട് ഇങ്ങനെ കയ്യിൽ ഒത്തി പിടിക്കുമ്പോൾ ഇങ്ങനെ പിണ്ടി പോലെ നിൽക്കണോ അങ്ങനെ ആയിട്ട് പറഞ്ഞു ഞങ്ങൾ എണ്ണ വീറ്റൽ. പിന്നെ ഇപ്പോൾ തെളുത്തല്ലേ തന്നി വീറ്റിട്ട് ഞാൻ ചന്ത മിക്സ് ആക്കിയിട്ടുള്ള ഒരുക്കലേ തന്നി വീറ്റി കൊടുക്കുക തീര പിട്ട് മെത്തനായിട്ട് തെളുപ്പായിട്ട് പോകും. അതുക്കായിട്ട് തെളുത്തല്ലേ തന്നി വീറ്റിട്ട് ഞങ്ങൾ മിക്സ് ആക്കിക്കൊണ്ട് പോകണം. ഇപ്പം നല്ല പിട്ടെല്ലാം പുലിക്ക് റെഡിയായിട്ട് നല്ല ഗട്ടി ഇക്കു കുതീറ ചുമ സോഫ്റ്റ് ഇക്കു കുതീറ ഒരു അന്തജിൽ പിട്ട് മിക്സ് ആക്കിയിട്ട് വയ്ക്കണം. അതിനിടയിൽ ഞാനിപ്പോൾ എണ്ണ കായക്ക് വെച്ചിര ലോ ഫ്ലെയിമിൽ വെച്ചെങ്കിൽ മയ്യാവും ജോറ് വെച്ചെങ്കിൽ കൂടുതൽ എണ്ണ ഇട്ടെങ്കിൽ കറങ്ങി പോകണ്ടു. അതൊക്കെയായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ തെല്ല് പിട്ടെടുത്തിട്ട് ഞാൻ ഉരുട്ടിട്ട് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് കൊടുത്തോണ്ടുള്ള ഞങ്ങൾ ഒലിഞ്ഞ പിട്ടയോടെ മുച്ചി വയ്ക്കണം. ഓപ്പൺ വെച്ചെങ്കിൽ കാത്തത് ഗട്ടിയായിട്ട് പോകണം. പിട്ട് മാത്രം ഗട്ടിയായിട്ട് കണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതലാക്കും കസ്റ്റാവും ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആക്കുമ്പോൾ അത് കട്ടായിട്ട് പോകണം. പിട്ട് ഗട്ടിയാവുമ്പോൾ വിടവ് തീരെ ഞങ്ങൾ മൂടി വയ്ക്കണം. അത് ഒലിഞ്ഞ പിട്ട് ഇങ്ങനെ ചെറിയ ചെറിയതാക്കിയിട്ട് ഞാനിപ്പോൾ എണ്ണയിലിട്ട് നോക്കും. ഞങ്ങൾ എണ്ണയിലിട്ടിട്ട് അപ്പമ്മേ കയ്യിലിട്ട് കൊടുക്കുക കുത്തീറ കൂടുതൽ പൊടിയായിട്ട് പോകണ്ടു. ഇല്ലെങ്കിൽ കയ്യിൽ കല്ല ഒട്ടിട്ട് വേണ്ട അത് തെല്ല് ഒരു നിമിഷം എല്ലാം കായൊക്കെ വിടണം എണ്ണയിൽ. പിന്നെ ഞങ്ങൾ അതിൽ ഉൾട്ടായിട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഒന്നൊന്നായിട്ടേ ഇട്ട് കൊടുത്തോണ്ടുള്ളേ നോക്കറു. ചെറിയ ചെറിയതായെങ്കിൽ തെല്ല് ആറായിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തെല്ല് വലിയതാക്കിയത് കൊണ്ട് ഒരു ഇലട്ടി ഇട്ടിട്ട് കൊടുത്തേ ഞാൻ പിന്നെ തെല്ല് എണ്ണ വീറ്റി കൊടുത്തേ ഞങ്ങൾ ചുമ എണ്ണ വീറ്റിട്ട് കായ്ക്കുന്നത് കാട്ടി തെല്ല് എണ്ണ വീറ്റിട്ട് കായ്ച്ചെങ്കിൽ നല്ലതായിട്ട് വേണ്ട ഏതൊരു സ്വത്തായെങ്കിൽ അങ്ങനെ ഞങ്ങൾ ഫ്രൈ ആക്കണമെങ്കിൽ എണ്ണയിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കിയുടെ സ്വത്തായെങ്കിൽ ഞങ്ങൾ ചുമ എണ്ണ വീറ്റിട്ട് കായ്ക്കുക എപ്പോഴും തീര അത് നല്ല ടേസ്റ്റിക്കില്ല. ഇപ്പോൾ ഉറക്കത്തത് കാഞ്ഞിട്ട് വന്നത് ഇത്ര കാഞ്ഞ മയ്യാവും തെല്ല് ബ്രൗൺ കളറായിട്ട് വന്നിരത്തരെ നല്ല കറുവ് കുറായിട്ട് നല്ല ടേസ്റ്റിക്കറ്. ബാക്കി പിറ്റും ഞങ്ങൾ ഇങ്ങനെ ആക്കി കൊടുക്കണോ. ഇപ്പം ഞാനെല്ലാം ആക്കിയോണ്ടില്ല. ഇപ്പം നിൻ്റെ കൂടുതലെല്ലാം റെഡിയായിട്ട് വന്നിരു നോക്കൊരു. ഒന്ന് തെല്ല് ആറ കാഞ്ഞിപ്പോയത് ഒന്ന് തെല്ല് അന്തജി കാഞ്ഞിര് അത് തെല്ല് കാഞ്ഞിപ്പോയത് ചെന്നെങ്കിൽ ഞങ്ങൾ തെല്ല് അപ്പറിപ്പറാക്കിയിട്ട് മറന്നു പോയെങ്കിൽ തെല്ല് കാഞ്ഞിട്ട് പോകും. തെല്ല് ശ്രദ്ധിച്ചിട്ട് മുട്ട നിന്നിട്ടേ കാഴ്ചയെങ്കിൽ നല്ലതായിട്ടിക്കറ് നിങ്ങൾ ആക്കുമ്പോൾ അതേപോലെ ഒരേപോലെ ആക്കുക ട്രൈ ആക്കോ. അങ്ങനെ നിൻ്റെ ഇന്നത്തെ ഈ സ്നാക്സ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് വിചാരിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കോറു ഷെയർ ആക്കോറു കമൻറ്റ് ആക്കോറു സബ്സ്ക്രൈബ് ആക്കാണ്ട് ബാക്കി നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കി കൊടുക്കൊരു. ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.